Assalamualaikum guys, IR Techniques യൂട്യൂബ് ചാനലിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കലും സ്വാഗതം. അപ്പോൾ ഗൈസ് നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു പ്രൊഡക്റ്റാണ്, അഥവാ T200+ എന്ന ഒരു പ്രോ എന്ന ഒരു ന്യൂ മോഡൽ സ്മാർട്ട് വാച്ചാണ്. അപ്പോൾ ഗൈസ് ആണ് ഈ ഒരു വാച്ചിൻ്റെ ബോക്സ്. അപ്പം സീരീസ് 7 വരുന്ന ഒരു മോഡലാണ്. അതുപോലെ തന്നെ പ്രൈസ് കുറഞ്ഞ ഒരു മോഡൽ 1500 അടിക്ക് പ്രൈസ് വരുന്ന ഒരു മോഡലും കൂടിയാണ് T200+ പ്രോ എന്ന ഈ ഒരു മോഡൽ. അഥവാ അതിൻ്റെ മെയിൻ പ്രത്യേകത അഥവാ സീരീസ് 7 മോഡലാണ്. അപ്പോൾ വാച്ച് 7 ബോക്സിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ബോക്സ് ഒന്ന് നമുക്ക് ഫസ്റ്റ് ടൈം ഒന്ന് പരിചയപ്പെടാം. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ പ്രത്യേകതയും കൂടിയാണ് ഇതിൽ വാച്ച് സീരീസ് 7 ഒരു മെനുസിൽ നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ T200+ എന്ന് നമുക്ക് കാണാൻ പറ്റും സ്മാർട്ട് വാച്ച്. അതുപോലെ തന്നെ വാച്ച് 7 എന്നുള്ള ഒരു ഫോണ്ടിൽ നമുക്ക് മറുഭാഗത്ത് നമുക്ക് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ സീരീസ് 7 ഒരു വാച്ച് ഫേസും കൂടെ അതിൽ കാണാൻ പറ്റും. അപ്പോൾ സൈഡ് നോക്കുകയാണെങ്കിൽ സ്മാർട്ട് വാച്ച് രീതിയായിട്ട് കാണാൻ പറ്റും. ദെൻ മറുഭാഗത്ത് നമുക്ക് സീരീസ് 7 സ്പേസ് അലൂമിനിയം കേസ് 44mm എന്ന് കാണാൻ പറ്റും. അഥവാ 44mm വരുന്ന സ്മാർട്ട് വാച്ചാണ്. അപ്പോൾ സെയിം ഇത് കാര്യങ്ങൾ തന്നെ മറുഭാഗത്ത് വരുന്നത്. ദെൻ ബാക്ക് ഭാഗത്ത് കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. അത് മെയ്ഡ് ഇൻ ചൈന എന്നും ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്, പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയ മോഡലാണ്. അപ്പോൾ ആൻഡ്രോയിഡ് ആയിട്ടും iOS ആയിട്ടും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലും കൂടിയാണ് T200+ പ്രോ എന്ന ഈ ഒരു മോഡൽ. ഇനി ജസ്റ്റ് ഒന്ന് ബോക്സ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഡിഫറെൻ്റ് ആയിട്ട് വരുന്നൊരു ബോക്സ് തന്നെയാണ്. നമുക്ക് ഡിവൈസും സ്ട്രാപ്പും സെപ്പറേറ്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഇൻ്റർഫേസ് ആണ് ഫസ്റ്റ് ടൈം. അഥവാ യൂസിങ് മാനുവലാണ്. അപ്പോൾ വാച്ച് 7 നമുക്ക് കാണാൻ പറ്റും യൂസിങ് മാനുവൽ സ്മാർട്ട് വാച്ച് എന്നും. അതുപോലെ തന്നെ ഇത് കണക്ട് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ്റെ QR കോഡ് സ്കാനർ കാണിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് കണക്ട് ചെയ്യുക, എങ്ങനെയാണ് ആപ്പ് കണക്ട് ചെയ്ത് യൂസ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു യൂസിങ് മാനുവലിൻ്റെ സഹായത്തോടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദെൻ നമുക്ക് സ്ട്രാപ്പ് കാണാൻ പറ്റും. ഒരു സിലിക്കണ്ട സ്ട്രാപ്പാണ് വാച്ചിൻ്റെ ബോക്സിൽ വരുന്നത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ക്വാളിറ്റിയുള്ള നല്ലൊരു സ്ട്രാപ്പ് തന്നെയാണ് ഈ വാച്ചിൻ്റെ ബോക്സിൽ വരുന്നത്. ദെൻ നമുക്ക് ചാർജിങ് കേബിളാണ്. അപ്പോൾ വയർലെസ് മാഗ്നറ്റിക് ചാർജറാണ് ഇത് വരുന്നത്. അപ്പോൾ സിമ്പിൾ അഡാപ്റ്റർ നമ്മൾ ഇതിന് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ വയർലെസ് മാഗ്നറ്റിക് ആണ്. ഇതാണ് ഈ 2 പിൻ മാഗ്നറ്റിക് വരുന്ന മോഡലാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ തന്നെ സിമ്പിളായിട്ട് ചാർജ് ചെയ്യാൻ പറ്റും, കാരണം മാഗ്നറ്റിക് വരുന്നുണ്ട്. ദെൻ ഡിവൈസാണ് ഗായ്സ്, ഇതാണ് ഡിവൈസ് ഒരു പ്രൊട്ടക്ഷന് വേണ്ടി ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടെന്ന് സ്റ്റിക്കർ ആയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ആ കവർ ഒന്ന് റിമൂവ് ചെയ്യാം. ജസ്റ്റ് കവർ ഒന്ന് റിമൂവ് ചെയ്യുന്നു. ഇതിന് കാണാൻ പറ്റും ഇതാണ് ഗൈസ് നമ്മളെ വാച്ച്, ഇതാണ് ഡിവൈസ്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഡിവൈസും കൂടിയാണ്. അപ്പോൾ ഡിസൈനും കാര്യങ്ങളൊക്കെ സെയിം ആപ്പിൾ വാച്ച് സീരീസ് 7 ഒരു ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഡിസൈനും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി ഞാൻ കാണിച്ചു തരാം. അപ്പം സൈഡ് ഭാഗം നോക്കുകയാണെങ്കിൽ നമുക്ക് ഡിസൈൻ എഡ്ജ് ടു എഡ്ജ് ഡിസ്പ്ലേ തന്നെയാണ് ഇതിൻ്റെ വന്നിരിക്കുന്നത്. അപ്പോൾ ടച്ചും കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഡിസൈന് പക്ക ആപ്പിൾ സീരീസ് 7 മോഡലിൽ വരുന്ന ഒരു ഡിസൈനാണ്. അതുപോലെ തന്നെ ഡബിൾ ബട്ടനാണ് വരുന്നത്. സ്ക്രോളിംഗ് ഓപ്ഷനുള്ള ഒരു പവർ ബട്ടൺ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ സ്ക്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ വരുന്ന ഒരു പവർ ബട്ടൺ വരുന്നുണ്ട്. സ്ക്രോൾ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ സ്ക്രോൾ ചെയ്യാം. അതുപോലെ തന്നെ മൈക്കിൻ്റെ ഒരു ഗ്യാപ്പ് കാണാൻ പറ്റും. ദെൻ നമുക്ക് എക്സ്ട്രാ ഒരു പവർ ബട്ടണും കൂടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു പവർ ബട്ടൺ നമുക്ക് സിമ്പിളായിട്ട് സെയിം ആപ്പിൾ വാച്ച് സീരീസ് 7 ഒരു സെയിം ഡിസൈനാണ് ഈ ഒരു T200+ പ്രോ എന്ന ഈ ഒരു മോഡൽ വന്നിരിക്കുന്നത്. ദെൻ നമുക്ക് ജസ്റ്റ് ഫില്ല് ചെയ്തെടുക്കാൻ പറ്റുന്ന റിമൂവബിളായ നമുക്ക് സ്ട്രാപ്പ് യൂസ് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ വന്നിരിക്കുന്നത്. മറുഭാഗത്ത് നമുക്ക് നോക്കി കാണാൻ പറ്റും ഇതിൻ്റെ ബോക്സാണ്. അപ്പം എല്ലാ വാച്ചിലും വരുന്ന പോലെ നല്ലൊരു ക്ലാരിറ്റിയുള്ള ശബ്ദമുള്ള ഒരു സ്പീക്കറും കൂടെ നമുക്ക് ഇതിൻ്റെ വാച്ചിൻ്റെ കൂടെ നമുക്ക് കാണാൻ പറ്റും. ദെൻ നമുക്ക് ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിൽ സെൻസറും കാര്യങ്ങളാണ്. അതുപോലെ തന്നെ 2 പിൻ മാഗ്നറ്റിക്കാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ തന്നെ മാഗ്നറ്റിക് ആയതുകൊണ്ട് നല്ല രീതിയിൽ പ്രസ്സായിരിക്കുന്ന ഒരു മോഡലും കൂടിയാണ് ഈ ഒരു മോഡലിൽ വന്നിരിക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനും കൂടിയാണ് ഈ ഒരു മോഡലിൽ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് സ്ട്രാപ്പ് ഒന്ന് ഫിറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന് മുന്നേ നമുക്ക് ഡിവൈസ് ഒന്ന് ജസ്റ്റ് പരിചയപ്പെടാം. അപ്പോൾ നല്ല അടിപൊളി ക്ലാരിറ്റി ഉള്ള ഒരു ഡിസ്പ്ലേ ആണ് ഈ ഒരു മോഡൽ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വാച്ച് ഫീസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. വീഡിയോ ലോങ് ആവുന്നതുകൊണ്ട് വാച്ച് ഫീസ് 1 2 3 4 5 6 7 8 9 10 അഥവാ 10 വാച്ച് ഫീസ് നമുക്ക് 10 വാച്ച് ഫീസ് നമുക്ക് ഒരു വാച്ചിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സീരീസ് 7 മോഡലിൻ്റെ ഒരു വാച്ച് ഫീസും കൂടെ ഈ ഒരു മോഡലിൽ വന്നിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കസ്റ്റം വാച്ച് ഫീസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള
വാച്ച് ഫേസ് നമുക്ക് ഈ ഒരു മോഡലിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ ഫോട്ടോ വെച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് ഇതിൻ്റെ ആ ഒരു കൺട്രോൾ സെൻറ്റർ ഒന്ന് പരിചയം. മുകളിൽ നിന്ന് അടിയിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു കൺട്രോൾ സെൻറ്റർ കാണാൻ പറ്റും. അതുപോലെ തന്നെ ബാറ്ററി, ചാർജ്, കണക്റ്റിങ്, സൈലൻറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ കാണാൻ പറ്റും. ദെൻ നമുക്ക് കോളിങ്ങിൻ്റെ ഒരു ഓപ്ഷനാണ് ഫസ്റ്റ് ടൈം കാണിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് അതിൽ നിൽക്കി കഴിഞ്ഞാൽ നമുക്ക് ഫോൺ ബുക്കിലേക്ക് നേരിട്ട് ഡയറക്റ്റ് ഫോൺ ബുക്കിലേക്ക് അഥവാ ആപ്ലിക്കേഷനായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് അവൈലബിൾ ആകും. ദെൻ നമുക്ക് കോൺടാക്റ്റ് ബുക്ക് ഓപ്ഷൻ വരുന്നുണ്ട്. ഇത് നമുക്ക് കീബോർഡ് വരുന്നുണ്ട്. ടെക്സ്റ്റ് നമുക്ക് ഡയറക്റ്റ് വാച്ചിൽ നിന്ന് തന്നെ നമുക്ക് ഡയറക്റ്റ് നമ്പർ അടിച്ചുകൊണ്ട് കോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനും കൂടി വരുന്നുണ്ട്. അപ്പോൾ ലോ പ്രൈസിൽ വരുന്ന നല്ലൊരു ക്വാളിറ്റി വരുന്ന ഒരു മോഡലും കൂടിയാണ് T200 Plus Pro എന്ന ഈ ഒരു മോഡൽ. അപ്പം ആപ്ലിക്കേഷനായിട്ട് കണക്ട് ചെയ്യണം, പെയർ കണക്ട് ചെയ്യണം എങ്കിലാണ് നമുക്ക് ഈ ഒരു ഓപ്ഷൻ വരുന്നത്. ദെൻ വോയിസ് റെക്കോർഡിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നുണ്ടൊക്കെ പെയർ കണക്ട് ചെയ്തതിന് ശേഷം മാത്രമാണ്. അതുപോലെ തന്നെ മ്യൂസിക് കണക്റ്റ്, ദെൻ പെയർ കണക്റ്റ് ചെയ്യണം. വോളിയം കുറയ്ക്കാനുള്ള ഓപ്ഷനൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റെപ്സും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ സ്റ്റെപ്പ് ഒരു ദിവസം നമ്മൾ എത്ര ഡാറ്റയും കാര്യങ്ങളും അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ QR കോഡ് സ്കാനറാണ്. അപ്പോൾ ഈ ഒരു സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഫോണും ജസ്റ്റ് സ്കാൻ ചെയ്താൽ മതി. ദെൻ നമുക്ക് ഇതിൻ്റെ മെനു സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. സീരീസ് 7ൻ്റെ വാച്ച് ഫീസാണ് ഈ കാണുന്നത്. അപ്പോൾ സീരീസ് 7ൻ്റെ ഒരു വാച്ച് ഫീസും കൂടെ ഇതിൽ മെയിനായിട്ട് ഇതിൻ്റെ പ്രത്യേകതയായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇനി നമുക്ക് ഇതിൻ്റെ ആ മെനു സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടതാണ്, നമുക്ക് കസ്റ്റം വാച്ച് ഫേസ് ചെയ്ത് നമുക്ക് ഇതിലേക്ക് വാച്ച് ഫേസ് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മെനു സ്റ്റൈലും കൂടിയാണ് ഇത് നമുക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ ഒരു ഡിഫറെൻ്റ് ഇതുവരെ ഒരു വാച്ചിലും വരാത്ത ഒരു മോഡൽ മെനു സ്റ്റൈലാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. അതേപോലെ മറ്റു 2 മെനു സ്റ്റൈലും കൂടെ ഒന്ന് കാണിച്ചാൽ സ്റ്റൈൽ 1 ഇതാ ലിസ്റ്റ് മോഡൽ വരുന്ന ഒരു സ്റ്റൈലാണ് വന്നിരിക്കുന്നത്. 3 മെനു സ്റ്റൈലാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കാണിച്ച ആ ഒരു മോഡൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള പിന്നെ ലിസ്റ്റ് മോഡൽ വരുന്ന മറ്റൊരു സ്റ്റൈലും കൂടെ. ഇനി നമുക്ക് സ്റ്റൈൽ 3 ഒന്ന് കാണിച്ചു തരാം. ഇതാണ് സ്മാർട്ട് സ്റ്റൈലാണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുമ്പം അതിനനുസരിച്ചുള്ള ഒരു ക്വാളിറ്റി ഉള്ള ഒരു ടച്ച് സ്മൂത്താണ് നമുക്ക് ഇതിൽ നിന്ന്. അപ്പോൾ ഹൈ ക്വാളിറ്റി എന്ന് ഒരിക്കലും നമുക്ക് ഈ ഒരു മോഡലിന് പറയാൻ പറ്റില്ല. എങ്കിലും നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്മൂത്ത് തന്നെയാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു സ്മൂത്താണ് നമുക്ക് ഈ ഒരു വാച്ചിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് ഇതിലേറെ ക്ലാരിറ്റി ക്വാളിറ്റിയും കൂടിയ നല്ല മോഡൽസ് പ്രൈസ് 1500 മുകൾക്ക് വരുന്ന നല്ല മോഡൽസ് ഉണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ലൊരു മോഡലായിട്ട് നമുക്കിതിനെ പറയാൻ സാധിക്കുന്ന ഒരു മോഡലും കൂടിയാണ് T200 Plus Pro എന്ന ഈ ഒരു മോഡൽ. ഇത് നമുക്ക് കാര്യങ്ങളിലേക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്മാർട്ട് സ്റ്റൈൽ. ഇതാണ് നമുക്ക് കാണാൻ പറ്റുന്നത് മെനു സ്റ്റൈൽ. ഇനി ഇതിൽ വരുന്ന ഓരോ ഫീച്ചേഴ്സ് ഓരോന്നായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്ക് ഈ ഒരു മെനു സ്റ്റൈലിൽ പരിചയപ്പെടാം. ഫസ്റ്റ് ടൈം നമുക്ക് ഒരു ഷൂവിൻ്റെ ഒരു ഐക്കൺ കാണാൻ പറ്റും. അഥവാ ടോട്ടൽ ഡാറ്റയാണ്. അപ്പോൾ നമ്മൾ എത്ര നടന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഫോൺ ബുക്കാണ് ആപ്ലിക്കേഷനിൽ കണക്ട് ചെയ്ത് കോൺടാക്റ്റ് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ റണ്ണിങ് ആണ്. റണ്ണിങ്ങിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ട് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും റണ്ണിങ് ചെയ്യണം നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ എത്ര ടോട്ടൽ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ അറിയാം. അതുപോലെ തന്നെ ഹാർട്ട് റേറ്റ് ചെക്ക് ചെയ്യുന്ന ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് സെൻസർ വർക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ മൊത്തം കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ഡിസൈനിൽ വരുന്ന ഒരു ഡിസൈനിലാണ് ഇതിൻ്റെ ഹാർട്ട് റേറ്റ് ചെക്കിങ്ങിൻ്റെ ആ സമയത്തുള്ള ആ ഒരു ലൈനും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്നത്. അപ്പോൾ സെൻസർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സെൻസറിൻ്റെ സഹായത്തോടെ നമുക്ക് ഹാർട്ട് റേറ്റ് ഈ ഒരു മോഡലിനെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിന് മറ്റൊരു ഓപ്ഷന് പരിചയപ്പെടാം. കോളിങ്ങിൻ്റെ ഒരു ഓപ്ഷന് കാണുന്നുണ്ട്. സ്പോർട്സ് വാച്ച് നമ്മൾ പരിചയപ്പെട്ടു. കോളിങ്ങിൻ്റെ ഓപ്ഷന് ഇത് നമുക്ക് ജസ്റ്റ് നമുക്ക് ഫോൺ ഇതിൽ നമ്പർ അടിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് കോൾ ചെയ്യാൻ പറ്റും. നോട്ടിഫിക്കേഷൻസ് ആണ്. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അഥവാ ഫോണിൽ വരുന്ന എല്ലാ ആപ്ലിക്കേഷൻസിലുള്ള നോട്ടിഫിക്കേഷൻസും ഇതിൽ അവൈലബിൾ ആകും. അതുപോലെ തന്നെ സ്പോറ്റുമാണ്. എല്ലാം സെൻസറിൻ്റെ സഹായത്തിലൂടെ നമുക്ക് സ്പോട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. ദെൻ നമുക്ക് സ്റ്റെപ്സാണ്. സൈക്ലിങ്ങിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്പോർട്സ് പറഞ്ഞിട്ട് ഒരു കോട്ട് വരുന്നുണ്ട്. സ്പോർട്സ് കോട്ട് എല്ലാ ജമ്പിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. റണ്ണിങ്, ജമ്പിങ്, അതുപോലെ തന്നെ വാക്കിങ്, അതുപോലെ തന്നെ സ്പോർട്സ് പറഞ്ഞിട്ടുള്ള ടെന്നീസും കാര്യങ്ങളൊക്കെ ഇതിൽ ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സ്പോർട്സ് ഓപ്ഷൻസ് വരുന്നുണ്ട്. സ്റ്റോപ്പ് വാച്ചറാണ്. സ്റ്റോപ്പ് വാച്ചർ നമുക്ക് എപ്പോഴും ഉപകാരപ്പെടുന്ന ഒരു മോഡലും കൂടിയാണ് സ്റ്റോപ്പ് വാച്ചർ. അപ്പോൾ ആ ഒരു മോഡലും കൂടി ഇതിൽ അവൈലബിൾ ആണ്. ദെൻ വെതറാണ്. എല്ലാം ആപ്ലിക്കേഷനായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഈ വാച്ചിലേക്ക് അപ്ഡേറ്റ് വരുന്നതാണ്. അതുപോലെ തന്നെ ലുക്കിംഗ് ഫോർ യു നമുക്ക് ഡിവൈസ് പരിചയപ്പെടുത്താനുള്ളതാണ്. അതുപോലെ തന്നെ റിമോട്ട് ക്യാമറ കൺട്രോൾ വരുന്നുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷനായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോണിൻ്റെ വാച്ചിൻ്റെ സഹായത്തിലൂടെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ദെൻ സ്ലീപ്പിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്.
ദെൻ നമുക്ക് ഡയൽ മോഡ് വരുന്നുണ്ട്, ഓഫ് ഓൺ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മ്യൂസിക്കിൻ്റെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. മ്യൂസിക് തന്നെ പെയർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാച്ചിൽ നിന്ന് തന്നെ കേൾക്കാൻ പറ്റും. ദെൻ നെക്സ്റ്റും കാര്യങ്ങളൊക്കെ വാച്ചിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ദെൻ റീസെറ്റ് വരുന്നുണ്ട്, റീസെറ്റ് ചെയ്യാം വാച്ച്, നമുക്ക് ഫേസും കാര്യങ്ങളൊക്കെ റീസെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ സെറ്റിങ്സ് ഇതാണ്. സെറ്റിങ്സിൽ നമുക്ക് ലാംഗ്വേജും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഒരുപാട് ലാംഗ്വേജസ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു വാച്ചിൻ്റെ നെയിമും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പവറിൽ ബോർഡിൽ കാണും. T200+ Pro എന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ ലാംഗ്വേജിൻ്റെ ഒരു ഓപ്ഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നല്ല പക്കായിട്ടുള്ള നല്ലൊരു മോഡലായിട്ട് വരുന്ന കാര്യങ്ങളും കൂടിയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ദെൻ നമുക്ക് സെറ്റ് ലാംഗ്വേജ് വരുന്നുണ്ട്. ഒരുപാട് ലാംഗ്വേജ് നമുക്ക് ഈ ഒരു വാച്ചിൽ തന്നെ അവൈലബിൾ ആണ്. സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ സെറ്റ് ടൈം ഉണ്ട്, ടൈം നമുക്ക് വാച്ചിൽ നിന്ന് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ചില വാച്ചുകൾക്ക് ആപ്ലിക്കേഷൻ വെച്ച് സെറ്റ് ചെയ്യണം, പക്ഷേ ഇതിൽ നമുക്ക് വാച്ചിൽ തന്നെ ടൈം, ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് TTS സെറ്റിങ്സ് എന്ന മറ്റൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഓഫ് ഓൺ ആക്കണം. അപ്പോൾ ഡീപ്പായിട്ടുള്ള സെറ്റിങ്സ് ഇല്ലെങ്കിലും നോർമലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. 2-3 കട്ട ആ ഒരു ഫില്ലിന് വേണ്ടി ബ്ലാങ്ക് ആയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മെനുസിൽ നമ്മൾ ചെയ്ത് കാണിച്ചു. അപ്പോൾ തന്നെ QR കോഡ് സ്കാനറാണ്. അപ്പോൾ ഈ ഒരു ഇതാണ് നമ്മൾ ആപ്ലിക്കേഷനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം ആ ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടെ നമുക്ക് ജസ്റ്റ് QR കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂസിങ് മാനുവലിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതാണ് ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് സ്ട്രാപ്പ് ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. അപ്പോൾ സീരീസ് 7 വരുന്ന നല്ലൊരു മോഡൽ സ്മാർട്ട് വാച്ചാണ്. വളരെ പ്രൈസ് റേഞ്ച് വളരെ കുറഞ്ഞൊരു മോഡലും കൂടിയാണ്. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന നല്ലൊരു ക്വാളിറ്റി വരുന്ന ഒരു മോഡലും കൂടിയാണ് T200+ Pro എന്ന ഈ ഒരു സ്മാർട്ട് വാച്ച്. ഞാൻ ജസ്റ്റ് ഒന്ന് അതിലേക്ക് സ്ട്രാപ്പ് ഒന്ന് ആഡ് ചെയ്യുന്നു. അപ്പോൾ ഗൈസ് ഇതാണ് സ്ട്രാപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. 44 mm വരുന്ന സ്മാർട്ട് വാച്ചാണ്. അപ്പോൾ സീരീസ് 7 വാച്ച് ഫീസും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് നല്ലൊരു ഭംഗി നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോക്കടിയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിന് വാട്സപ്പിൻ്റെ ലിങ്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്കുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളെ ഓൺലൈൻ ഷോപ്പായിട്ട് നമുക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മൾ റീപ്ലൈ തരുന്നതാണ്. അപ്പോൾ സിമ്പിൾ പ്രൈസിലാണ്. ഈ ഒരു മോഡലിൽ നിന്നില്ല, നമ്മുടെ അടുത്ത് ഒരുപാട് മോഡൽസ് ഉണ്ട്. ന്യൂ വെർഷനായിട്ടുള്ള സീരീസ് 7 എല്ലാ മോഡൽസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ആ ഒരു വാട്സപ്പിൽ ബന്ധപ്പെട്ടുകൊണ്ട് പ്രൊഡക്റ്റ് വാങ്ങാവുന്നതാണ്. വളരെ സിമ്പിൾ പ്രൈസിലാണ്. ഓൺലൈൻ പേയ്മെൻറ്റാണ് നമ്മൾ ചെയ്തു വരുന്നത്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. അതേപോലെ ട്രാക്ക് ID, അതേമാതിരി പാർസലിൻ്റെ പിക്ക്, മറ്റുള്ള ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ കസ്റ്റമേഴ്സിന് നമ്മൾ ഫോർവേഡ് ചെയ്യുന്നത്. അപ്പോൾ സിമ്പിൾ പ്രൈസിൽ എല്ലാ മോഡൽസും നമ്മൾ ജെന്യൂനായിട്ട് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ആ ലിങ്കുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു വാച്ചിനെ കുറിച്ച് പരിചയപ്പെടുത്തുക. അപ്പോൾ നല്ല അടിപൊളി സ്മാർട്ട് വാച്ചാണ്. 1500 അടിക്ക് വരുന്ന നല്ലൊരു മോഡലാണ് T200+ Pro. ബോക്സും കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷിൽ വരുന്ന നല്ലൊരു വർക്ക് വരുന്ന ഒരു മോഡലും കൂടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.